ഗായ്സ്, ഒരു ഹെൽത്ത് ഡ്രിങ്ക് ഉണ്ടാക്കി നോക്കിയാലോ. അതിനായി പംകിൻ, ചിയ, സൺഫ്ലവർ, വാട്ടർമെലൺ, ചീസയും ഫ്ലേക്സ് ആൻഡ് ആൽമണ്ട്സ് നന്നായി റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം മിക്സിയിലിട്ട് നന്നായി പൊടിച്ചെടുക്കുക. അതിനുശേഷം ബ്ലെൻഡറിലേക്ക് ഓട്സ്, ഡേറ്റ്സ്, ബനാന, നമ്മുടെ ഹെൽത്ത് മിക്സ്, ദെൻ മിൽക്ക് ആൻഡ് ഹണി ഇതെല്ലാം കൂടെ ചേർത്ത് സ്മൂത്തായി വരുന്നിടം വരെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഹെൽത്ത് ഡ്രിങ്ക് ഈസ് റെഡി. സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. ട്രൈ ചെയ്യൂ.